ഈ കോൺഗ്രസ് ദേശീയ തലത്തില് ബി ജെ പിക്ക് വഴിയൊരുക്കുന്ന ബി ടീമായി പ്രവർത്തിക്കുകയാണ് ഞങ്ങൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിനെ സാധൂകരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് ഹിമാചൽ പ്രദേശിൽ അരങ്ങേറിയത്. ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് ഭരിക്കുന്ന, വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിക്കുന്ന, കോൺഗ്രസ് ഭരണമുള്ള ഏക സംസ്ഥാനമാണ്. ബാക്കിയെല്ലാം ബ്ലാങ്ക് ആണ് കോൺഗ്രസ് വടക്കേ ഇന്ത്യയിൽ. ഇപ്പൊ കഴിഞ്ഞ ദിവസം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നു, രാജ്യമാകെ ഒഴിവന്ന സീറ്റുകളിലേക്ക് ആരൊക്കെ ജയിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. അതിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്നത് ഹിമാചൽ പ്രദേശില്. അത് തോറ്റ സ്ഥാനാർത്ഥി വന്നിരുന്നൊരു കരച്ചിൽ കരയുന്നതാണ് നമ്മളെ ഏറ്റവും വിഷമിപ്പിച്ചത്. ആര്? ചെറിയ പുള്ളിയല്ല, കോൺഗ്രസിന്റെ ദേശീയ നേതാവ്, ദേശീയ വക്താവ് മനു അഭിഷേക് സിംഗ്വിയെയാണ് കോൺഗ്രസ് ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള ഏക സീറ്റിലെ ഒഴിവിൽ രാജ്യസഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കിയത്. 6 കോൺഗ്രസ് എം എൽ എമാരും കോൺഗ്രസിനൊപ്പം ജയിച്ച് പിന്തുണയോടെ വന്ന 3 സ്വതന്ത്രരും ക്രോസ് വോട്ടിംഗ് നടത്തി കാലുമാറി. അങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റുപോയി. അത് ആലോചിക്കണം, എന്തൊരു ദുരന്തമാണെന്ന്. ആ ദുരന്ത മുഖത്താണ് ദുരന്ത നായകൻ വന്നിരുന്ന് മാധ്യമങ്ങളോട് കരയുന്നത്. ഇന്നലെ രാത്രിയും ഇലക്ഷൻ തൊട്ട് മുമ്പ്, തലേന്ന് രാത്രി, ഇന്നലെ രാത്രി എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച കോൺഗ്രസ് എം എൽ എമാരാണ് ഇന്ന് രാവിലെ പോയി ക്രോസ് വോട്ടിംഗ് നടത്തിയത്. ഇതിൽ പരം ദയനീയമായ ഒരവസ്ഥ കോൺഗ്രസിന് വേറെ എത്തുണ്ട്. ഇതിനെ നിങ്ങളൊക്കെ എങ്ങനെ ന്യായീകരിക്കുന്നു? കോൺഗ്രസ് ഖാർഗെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, നിങ്ങളാരും എങ്ങനെ ന്യായീകരിക്കും ഇതിനെ? അതാ പറയാ, നിങ്ങൾ ബി ജെ പിക്ക് വഴിയൊരുക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കേരളത്തിലെ കോൺഗ്രസ്സുകാരും കാണേണ്ട കാര്യമാണ്. കാരണം കഴിഞ്ഞാണ് ഇവിടുന്ന് 19 പേരെ ജയിപ്പിച്ചു വിട്ടല്ലോ, ഇത്തവണയും കുറെ പേരെ ജയിപ്പിക്കുമായിരിക്കുമല്ലോ. ഇവരൊക്കെ അവിടെ പോയിട്ട് നാളെ ക്രോസ് ചെയ്ത് ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് എന്താ ഉറപ്പ്? കൊല്ലത്തെ പ്രേമചന്ദ്രനെ പറ്റി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മോദി സ്തുതി പാഠകനായിട്ട് അദ്ദേഹം മാറിയിട്ട് കുറെ നാളുകളായി. അടുത്ത കാലത്ത് ചില കോൺഗ്രസ് എം പിമാരായാൽ ജയിപ്പിച്ചു വിട്ടാൽ നാളെ എങ്ങനെ പെരുമാറുമെന്ന് ഈ ഹിമാചൽ പ്രദേശ് നോക്കിയാൽ മതി. കോൺഗ്രസിന്റെ അവസ്ഥയാണ് ഞങ്ങൾ പറഞ്ഞത്. ഒരു ന്യായീകരണവും നിങ്ങൾക്കില്ല. മുഖ്യമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസ് ഇന്ന് ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുതിർന്ന നേതാക്കൾ പോയിക്കൊണ്ടിരിക്കുന്നു അടുത്ത കാലങ്ങളിൽ, ദിവസങ്ങളിൽ കോൺഗ്രസ് ഇന്ന് ബി ജെ പിയിലേക്ക് പല സംസ്ഥാനങ്ങളിൽ. ആ അവസ്ഥയിൽ എങ്ങനെ ഇതിനെ നിങ്ങൾ ന്യായീകരിക്കും? ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച എം എൽ എമാരെല്ലാം കൂടെ, അത് ചെറിയ ഭൂരിപക്ഷമല്ല, മനസ്സിലാക്കണം. 68 ഹിമാചൽ പ്രദേശ് അസംബ്ലിയിൽ അവിടുത്തെ ജനങ്ങൾ എത്ര മാന്യമായ വിജയമാണ് കോൺഗ്രസിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കൊടുത്തതെന്ന് അറിയിക്കണം. 68 40 സീറ്റിൽ കോൺഗ്രസിനെ ജയിപ്പിച്ചു. കൂടാതെ കോൺഗ്രസ് പിന്തുണച്ച 3 സ്വതന്ത്രരും ജയിച്ചു എം എൽ എമാരായി. അങ്ങനെ 43 ആകെ അംഗബലമുണ്ട്. അവിടുന്നാണ് വെറും 25 സീറ്റ് മാത്രമുള്ള ബി ജെ പി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി ജയിപ്പിച്ചിട്ട് 9 എം എൽ എമാരെ അവിടുന്ന് ചാക്കിട്ട് മാറ്റിയിട്ട് ക്രോസ് വോട്ടിങ്ങിലൂടെ ജയിപ്പിച്ചത്. ഇതൊരു വലിയ അട്ടിമറിയാണ്. ആ അട്ടിമറിക്കുള്ള വളക്കൂറ്, അതായത് ഈ കോൺഗ്രസിലെ ചെളിയിലാണ് താമര വിരിയുന്നത് എന്ന് നമ്മൾ പറയും. ഇത് ഞങ്ങളുടെ ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതിനെ സാധൂകരിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഈ വരുന്ന ലോക്സഭ ഇലക്ഷന് മുമ്പ് തന്നെ ഇനിയും പല നാടകങ്ങളും അട്ടിമറികളും നടക്കാൻ സാധ്യതയുണ്ട്. പല നേതാക്കളും കോൺഗ്രസ് ഇന്ന് ബി ജെ പിയിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട്. ആ കോൺഗ്രസ് എങ്ങനെയാ പിന്നെ ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത്? ഖാർഗെയാണ് നയിക്കുന്നത്. നിങ്ങൾ എവിടെ നയിക്കാൻ, എന്ത് നയിക്കാനാ? നിങ്ങളുടെ ഈ ക്ഷീണം, നിങ്ങളുടെ ഈ തകർച്ച പ്രതിപക്ഷ സഖ്യത്തെ മുഴുവൻ തകർക്കുന്ന ഒരു പരിപാടിയാണ്. സ്വന്തം പാളയത്തിൽ ആൾക്കാരെ സംരക്ഷിക്കാൻ കഴിയാത്ത നിങ്ങൾ പിന്നെങ്ങനെയാണ് ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിട്ട് ബി ജെ പിക്കെതിരെ ദേശീയ ബദൽ ഉണ്ടാക്കാൻ പോകുന്നത്? എവിടെ നിങ്ങളുടെ ഇതിലെല്ലാം ഓട്ടം വീണു നിങ്ങളുടെ കപ്പലിൽ. അതിൽ നിന്നെല്ലാം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ചെളിക്കുണ്ടിലാണ് താമര വിരിയുന്നതെന്ന് പറഞ്ഞു ഞങ്ങൾ അതുകൊണ്ടാണ്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇന്നത്തെ കോൺഗ്രസ് ആണ് നാളത്തെ ബി ജെ പി എന്ന് നമ്മൾ തിരിച്ചറിയുക. കേരളത്തിൽ ഈ 20 സീറ്റിലേക്കും അതിൽ ചില സീറ്റുകളിൽ ഭൂരിപക്ഷ സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടല്ലോ യു ഡി എഫില്. അവരും 17 സീറ്റുകളും മത്സരിക്കുന്നുണ്ടല്ലോ. അവരും
ജയിച്ച് അങ്ങ് പോകുമ്പോ അവരെന്താകുമെന്ന് വോട്ടർമാര് തിരിച്ചറിയുന്നത് ജനങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. മറ്റൊരു പല സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് വെച്ച് നോക്കുമ്പോൾ, അതുകൊണ്ട് ഒരു ബദലിന് ആരെ ജയിപ്പിക്കണമെന്ന് ജനങ്ങൾക്ക് ചിന്തിക്കാനുള്ള സമയം കൂടിയാണിത്.